ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും JPP ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പൊടിക്കൈയായിട്ടാണ്. ചുമ, കഫക്കെട്ട്, ജലദോഷം എന്നിവയ്ക്ക് ഒരു മരുന്ന് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ചുമയാണെങ്കിൽ നിങ്ങൾ പോയി കടയിൽ പോയി കഫ് സിറപ്പ് മേടിക്കൊന്നും വേണ്ട, ഇത് വീട്ടിലുണ്ടാക്കിയാൽ മതി. പക്ഷെ കഫ് സിറപ്പ് കഴിക്കുന്ന പോലെ 1-2 ദിവസം കൊണ്ടൊന്നും മാറില്ല. 2 ആഴ്ച അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഏതൊരു ചുമയും കഫക്കെട്ടും അതിനുശേഷം മാറും. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വീട്ടിലേക്ക് പോയാലോ, വാ. നമുക്ക് ഈ പൊടി ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വേണ്ട തിപ്പലിയാണ്. ഇത് നമ്മുടെ അങ്ങാടി മരുന്ന് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും തിപ്പലി. പിന്നെ വേണ്ടത് ചുക്ക് വേണം, പിന്നെ കുരുമുളക്, കൽക്കണ്ടം 2 പാക്കറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഈ പൊടി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇതിന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചുക്ക് ഡയറക്റ്റ് നമ്മള് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊടിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മളൊന്ന് ചതച്ചിട്ട് ചുക്ക് ഈ ജാറിലേക്ക് ഇടാം. ഈ തിപ്പലി മിക്സിന്റെ ജാറിലേക്ക് ഇടാം. ഈ കുരുമുളക് നമുക്ക് ഈ കൽക്കണ്ടം കട്ട് ചെയ്തിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചുക്കിന്റെ അളവ് കുറച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കാം. കഫക്കെട്ട് ചുമക്കൊക്കെ നല്ല ഒരു മരുന്നാണ് ഇത്. എല്ലാം കൂടെ പൊടിച്ചു കഴിഞ്ഞപ്പോ നല്ലോണം പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഇതിലേക്ക് അരിപ്പയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് എയ്ഡ് മരുന്നായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചുക്ക് കാപ്പി ഉണ്ടാക്കണമെങ്കിലും ഇതും കൂടെ കാപ്പിയുടെ കൂടെ ഈ പൊടി കൂടിയിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചുക്ക് കാപ്പി നമുക്ക് ഉപയോഗിക്കാം. ഇത് നല്ലൊരു ഫസ്റ്റ് എയ്ഡ്, നല്ലൊരു മെഡിസിൻ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾക്കുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കും കൊടുക്കാം. ചുമ അതുപോലുള്ള ജലദോഷം ഇതിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു മരുന്നാണിത്. അപ്പൊ നമ്മൾ ഈ ഒറ്റമൂലി എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പൊ ഇത് അറിയാത്തവർക്കുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നല്ല നമസ്കാരം.